ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ സൗണ്ടിൽ എന്തെങ്കിലും വ്യത്യാസം കാണും. കാരണം ഇപ്പോൾ ഏകദേശം 1.5 മാസമായിട്ട് മൊത്തത്തിൽ വയ്യായിരുന്നു. ചുമയും പനിയും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളായിട്ട് അലഞ്ഞ് അങ്ങനെ ഒത്തിരി കഷ്ടപ്പാടിൻ്റെയൊക്കെ ഒടുവിലാണ് ഇപ്പോൾ ഒരു വീഡിയോ എനിക്ക് സംസാരിച്ചിടാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഞാൻ വീഡിയോസൊക്കെ ഇടാതെ ഒത്തിരി നാളായി. കാരണം എനിക്ക് വയ്യായിരുന്നു എന്നുള്ളത് സത്യം. പിന്നെ നാത്തൂന് കല്യാണം ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും വയ്യാതായി. പിന്നെ ശരി, വീഡിയോസൊക്കെ ഇടണം, ചാനലും എൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ സാധനങ്ങളും ഞാൻ ഉറങ്ങിപ്പോയി എന്നുള്ള അവസ്ഥയിലായിരുന്നു. പിന്നെ എല്ലാം ഒന്ന് പൊടി തട്ടി എടുക്കണമെന്നൊക്കെ കരുതിയിട്ടിരുന്നപ്പോഴത്തേനും എൻ്റെ ഫോൺ താഴെ വീണ് പൊട്ടിപ്പോയി. അങ്ങനെ ഡിസ്പ്ലേ വർക്കിംഗ് അല്ല, ഇപ്പോഴും ശരിയാക്കിയിട്ടില്ല, ശരിയാക്കണം. അത് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഞാനിപ്പോൾ എൻ്റെ അമ്മായിയമ്മയുടെ ഫോണിലിട്ട് എഡിറ്റ് ചെയ്തിട്ട് പിന്നെ എൻ്റെ ഫോണിലോട്ട് സെൻഡ് ചെയ്തെടുത്ത് കറക്കി കുത്തിയൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എവിടെ തൊട്ടാൽ എവിടെ ക്ലിക്കാവുമെന്നൊക്കെ അമ്മാതിരിയൊക്കെ ട്രൈ ചെയ്ത് ആണ് ഞാനിപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷം ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ട് ഇനിയും തരണം. എൻ്റെ ചാനലെല്ലാം ഉറങ്ങിപ്പോയി, ഞാൻ വീഡിയോസ് ഇടാൻ പറ്റാതെ. ഇനി എത്ര വീഡിയോസ് എനിക്കിടാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഓരോ ഫോണിൽ നിന്ന് സെൻഡ് ചെയ്ത് എൻ്റെ കയ്യിൽ കിട്ടുമ്പോഴേ എനിക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു കഷ്ടപ്പാട് പിടിച്ച കാലത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇത് വന്നിട്ട് ഞാൻ ഒത്തിരി നാൾ മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്. എന്തേലും ഇട്ടില്ലെങ്കിൽ ചാനൽ ഉറങ്ങിപ്പോകുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ തന്നെ എടുത്ത് പെട്ടത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാവ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കൊച്ചു കുട്ടികളൊക്കെ വീട് പോലെ വെച്ച് അകത്ത് നമ്മുടെ വീടിനകത്ത് തന്നെ വെച്ച് കളിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് മേടിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം മേടിക്കാൻ നോക്കിയിട്ട് അതൊക്കെ നല്ല വില, 1000 1500 പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജ് മേടിച്ച നമ്മുടെ കവർ ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, ഈ ബേസ് ബോർഡ്. അപ്പം ഞാൻ വിചാരിച്ചു അത് കട്ട് ചെയ്ത് ഇങ്ങനെ വീട് പോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അളവൊക്കെ എടുത്ത് അവിടെ ഹൈറ്റിനനുസരിച്ചുള്ള വീടിൻ്റെ അളവൊക്കെ എടുത്ത് ഇങ്ങനെ വരച്ച് വെട്ടാൻ തുടങ്ങി കേട്ടോ. വെട്ട് കത്തിയൊക്കെ മുറിയുന്നുമില്ല, അത് ഏകദേശം പൊട്ടിയൊരു കത്തിയായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സൈഡിൽ വാവിങ്ങനെ മേൽക്കൂര പണിയുണ്ട്, കമ്പി ഞാൻ ഫിറ്റ് ചെയ്യാൻ വാവയുടെ കൈ കൊടുത്ത് അവനത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഹൈറ്റിനനുസരിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കീറിയെടുക്കുവാണ്. അങ്ങനെ ഇത് എങ്ങനെയൊക്കെ വരുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരു ഉദ്ദേശം വെച്ച് ചുമ്മാ എന്തൊക്കെയോ ഉദ്ദേശിച്ച് അങ്ങ് ചെയ്യുവാണ്. അപ്പോൾ ഇതിനു വേണ്ടി പശയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടാണ് ഈ കോലത്തിൽ അങ്ങനെ ഇരുന്ന് ഇപ്പോൾ രാത്രിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് അവയ്ക്ക് ഇപ്പം തന്നെ വീട്ടിൽ കിടന്ന് ഉറങ്ങണം എന്നുള്ള അവസ്ഥയിലാണ് അവൻ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനും മക്കളും എല്ലാം കൂടെ ഇരുന്ന് ചെയ്യുവാണ്. നമ്മളിപ്പോൾ കുറേശ്ശായിട്ട് കട്ട് ചെയ്ത് എടുക്കുവാണ്. പക്ഷേ ഇത് ഞാനിപ്പോൾ വീഡിയോ ചെയ്ത് ഒത്തിരി നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീടൊന്നും വീട്ടിലില്ല. അവൻ കളിച്ച് അത് വളഞ്ഞ് ഒടിഞ്ഞ് ചളുങ്ങിയൊക്കെ അതൊക്കെ പൊളിച്ച് മാറ്റി നമ്മൾ കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും കാണണേ, മറക്കരുത്. പിന്നെ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒത്തിരി സമയം സംസാരിക്കുമ്പോൾ തൊണ്ടയ്ക്ക് വീണ്ടും ആ ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ചുമയും തൊണ്ട കനപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് ഈ വീഡിയോ എന്നല്ല, ഇനിയുള്ള വീഡിയോസ് ഇട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ കുറേശ്ശായിട്ട് കീറി എടുത്തു കഴിഞ്ഞു. ഇതാണ് നമ്മുടെ വീടിൻ്റെ സൈഡ് മതിലായിട്ട് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഇനി എളുപ്പമാണ് വെച്ചാൽ ഒത്തിരി അങ്ങ് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. കാരണം തൽക്കാല തട്ടിക്കൂട്ട് പണി പോലെയാണ് വീട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സൈഡ് മതിൽ പോലെ ഇങ്ങനെ കെട്ടി വെക്കുക, പിന്നെ മേൽക്കൂരയ്ക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെക്കണം, അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോഴത്തേനും ഇനി ഇത് മടക്കി നമുക്ക് സൈഡൊക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കണ്ടേ. അപ്പോൾ ഇതിനെ തൂക്കി അങ്ങ് നിർത്തണം. അപ്പം ഞാൻ തന്നെ തൂക്കി വെക്കാമെന്നൊക്കെ പറഞ്ഞു വലിയ കാര്യത്തിലിങ്ങനെ ട്രൈ ചെയ്യുവാണ്. ചേട്ടനൊക്കെ അപ്പുറത്ത് വാവയെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും അവളും കൂടെ ആയിരുന്നു വീഡിയോസ് എടുത്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒറ്റ കൈ കൊണ്ട് ഞാൻ തൂക്കുമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് ഒരുവിധം ഞാൻ ഇങ്ങനെയൊക്കെ തൂക്കിയെടുത്ത് വെച്ചേട്ടോ. കുഴപ്പമൊന്നുമില്ല, പേപ്പറല്ലേ, അധികം വെയിറ്റൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇത്ര ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിനെ നമ്മൾ ഈ
തുറന്ന് വയ്ക്കുമ്പോൾ മൂന്ന് മൂന്ന് എന്ത് പറയണ്ടേ 3 മതിൽ പോലെ കണ്ടോ. അപ്പോൾ ഇനി മേലോട്ട് ആ മടങ്ങി നിൽക്കുന്നില്ല, അതിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് മേൽക്കൂര പോലെ ആക്കണം. അതാണ് എൻ്റെ പ്ലാൻ. അപ്പം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ വരുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, എന്നാലും ചെയ്ത് നോക്കാമെന്ന് കരുതി. ഇനി അളവെടുക്കണമല്ലോ. അങ്ങനെ ഞാൻ വാവയോട് പറഞ്ഞു, വാവ അകത്ത് കയറി ഇത് കയറിക്കൊക്കെ ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും അവനും വന്ന് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നുണ്ട്. അപ്പോൾ തന്നെ അവന് പകുതിയോളം ഹാപ്പിയായി. ഇനി കതക് വെക്കണ്ടേ അമ്മ, ജനൽ വെക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് നടക്കുമായിരുന്നു കേട്ടോ. എല്ലാം വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ വേറെ ഇതൊക്കെ കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് പിള്ളേർ അതിൻ്റെ അകത്തൊക്കെ കയറിയിരുന്നു അവരോരോന്ന് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അത് മേൽക്കൂര പോലെ ഒന്നും ഇങ്ങനെ ചരിച്ചു രണ്ടും. അയ്യോ, പിന്നെ എന്താ പറയണ്ടേ, എനിക്ക് സംസാരിക്കാൻ ഒത്തിരി ഒന്നും കിട്ടുന്നില്ല. എന്താ സംസാരിക്കേണ്ടതെന്ന്, പിന്നെ തൊണ്ടവേദന എടുക്കുന്നുണ്ട് സംസാരിക്കുമ്പോൾ. അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പാവുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ എനിക്ക് അസുഖമൊക്കെ മാറാനായിട്ട്. പിന്നെ നമ്മൾ മേൽക്കൂരയുടെ മടക്ക് വശം ഉണ്ടല്ലോ, അത് ഈ പശ മേടിച്ച് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഒട്ടിക്കാമെന്ന് കരുതി അങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുക. കാരണം എനിക്കത് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ ഒട്ടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അത് ഞാൻ മോളെ ഏൽപ്പിച്ചിട്ട് ക്യാമറ ഡ്യൂട്ടി ഞാനങ്ങ് ഏറ്റെടുത്തു. അപ്പോൾ അങ്ങനെ പശയൊക്കെ തേച്ച് പക്ഷേ കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. ഒട്ടിച്ച് ഒരു സൈഡ് ഒട്ടിച്ചിട്ട് അടുത്തത് ഒട്ടിക്കുമ്പോഴത്തേനും മറ്റേ സൈഡ് ഇളകി വരുന്നുണ്ടായിരുന്നേ. അതെന്താണെന്നറിയില്ല. പശയുടെ കുഴപ്പമാണോ എന്താ നമ്മുടെ കുഴപ്പമാണോ എന്നറിയില്ല. അങ്ങനെ ഒരുവിധം എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഒട്ടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തിയപ്പോഴുണ്ടല്ലോ ഒരു സൈഡ് കയറ്റം ഇറക്കമായിപ്പോയി. ഈ ബ്ലൂ കളർ കാണുന്നില്ലേ, അവിടെ മറ്റേനേക്കാളും പൊക്കം കൂടുതലാണ്. അപ്പോൾ അത് ഒരു അപാകത പോലെ തോന്നി. അങ്ങനെ അത് കട്ട് ചെയ്ത് മാറ്റണമല്ലോ എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് മോള് വെട്ടിയെടുത്തത്. അപ്പോൾ കണ്ടോ, നമ്മളെല്ലാം ഒരുവിധം ഒട്ടിച്ച്, അതാണ് മേൽക്കൂരയായിട്ട് വരുന്ന ഭാഗം. ഇത് താഴെ പോവും. അപ്പോൾ മറ്റേത് പശ തേച്ച് ഒട്ടിച്ചത് കൊണ്ട് ഇങ്ങനെ കമത്തി വെച്ചേക്കുന്നത് ഉണങ്ങാനായിട്ടേ. അപ്പോൾ കണ്ടോ ഒരുവിധമായില്ലേ വീട് പോലെ. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് 3 സൈഡ് മതിൽ വെച്ചിട്ട് ഒറ്റ സൈഡ് ഇങ്ങനെ തുറന്നിട്ട് അങ്ങനെ ചെയ്യാമെന്നായിരുന്നു. അപ്പോൾ ഇത്രയും സമയം കളത്തിലിറങ്ങാതിരുന്ന എൻ്റെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു അത് കൊള്ളത്തില്ല, ശരിയാകത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇത് പോളിഗൺ ഷേപ്പില്ലേ, കോൺ പോലെ ഇരിക്കുന്ന ആ ഒരു ഷേപ്പിനകത്തോട്ടാക്കാം, അതാ നല്ലതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ വന്ന് അതൊക്കെ ഒരു ഇതാക്കി സെറ്റ് ചെയ്ത് തന്നു. പക്ഷേ എല്ലാം ഒരേ ഇത് തന്നെയായിരുന്നു. ഇത് ഇങ്ങനെ പോളിഗൺ ആക്കുമ്പോഴത്തേനും കുറച്ചുകൂടെ സ്പേസ് കിട്ടി ഭാവിക്ക്, അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കാനും കിടക്കാനൊക്കെ പറ്റുന്ന ഒരു സ്പേസായി. അങ്ങനെ കേട്ടോ. കണ്ട ഈ പോളിഗൺ ഷേപ്പ് പോലെ പിള്ളേർ അതിനകത്ത് കയറുന്ന ഓരോ കോക്കിളിയൊക്കെ കാണിച്ച് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് വിശന്നു. അങ്ങനെ ഒരുവിധം എല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ചേട്ടൻ പറഞ്ഞു ഇനി കഴിച്ചിട്ട് അടുത്ത് എന്തെങ്കിലും ചെയ്താൽ മതി, വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല ഞാൻ, കാരണം ഇത് തന്നെ ഇച്ചിരി വലിയ വീഡിയോ പോലെ എനിക്ക് തോന്നി. വീഡിയോ എടുത്തായിരുന്നു, പക്ഷെ ഞാൻ ഇതിനകത്ത് ചേർത്തില്ല, ഞാൻ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു അത്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് ഭാവിക്ക് ജനൽ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ജനൽ വരച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ വരച്ചിട്ട് എക്സ്ട്രാ മറ്റേ കമ്പിയൊക്കെ ഉള്ള ജനൽ പോലെ നമ്മുടെ വീടിൻ്റെ ജനൽ കാണിച്ചിട്ട് അമ്മ ഇതുപോലെ വേണം എന്നൊക്കെയാണ് ചോദിച്ചത്. പക്ഷെ അത് നമുക്ക് അത്രയും വെട്ടിയെടുത്ത് ഒട്ടിക്കാൻ ആ പശ കൊള്ളത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മ വേറെ ചെറിയൊരു ഇത് ഈ ആർച്ച് പോലെ വിൻഡോ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വരച്ച് അതിങ്ങനെ വെട്ടിയെടുക്കുവാണ്. ഇതുപോലെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനിടയ്ക്ക് വാവ മാർക്കറൊക്കെ എടുത്തുകൊണ്ട് വന്ന് വാവയുടെ കഴിവിൻ്റെ ഇതനുസരിച്ചുള്ള പടങ്ങളൊക്കെ അവൻ അതിനകത്ത് വരച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പടങ്ങളൊക്കെ കാണാൻ. നല്ല മിനിയൻസും ആംഗ്രി ബേർഡ്സൊക്കെ കണ്ടിട്ടുള്ളത് വെച്ച് അവൻ്റെ കുഞ്ഞു കുട്ടിയല്ലേ, നഴ്സറി പോകുന്ന കൊച്ചിൻ്റെ വരപ്പ് എങ്ങനെ ഇരിക്കുമെന്ന് അറിയാമല്ലോ, ആ ഒരു ഭംഗി അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒട്ടും പ്രതീക്ഷിച്ചില്ല അവനിങ്ങനെ ഷേപ്പും കണ്ണും മൂക്കൊക്കെ വരച്ചെടുക്കുമെന്ന്. അങ്ങനെ അത് വരച്ചു. പിന്നെ അത് കഴിഞ്ഞ് വാവ വരയ്ക്കുന്ന കണ്ടപ്പോഴത്തേനും അച്ഛനും കൊതിയായി. അങ്ങനെ അച്ഛനും മോനും കൂടെ പിന്നെ കുറേ പടങ്ങളൊക്കെ അതിനകത്ത് വരച്ചായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് അവരകത്തിരുന്ന് പടം വരയ്ക്കുമ്പോൾ ഞാൻ അതിൻ്റെ മേളിലത്തെ പണിയും മേൽക്കൂര സൈഡ് വേസ്റ്റ് ബോർഡ് മറയ്ക്കാനായിട്ട് എൻ്റെ ഷോളൊക്കെ ഇട്ട് കവർ ചെയ്ത് ഒരുപോലത്തെ കളറുള്ള ഷോളൊക്കെ എടുത്ത് അങ്ങനെ കവർ ചെയ്ത് വാതിലിന് നല്ല 2 ഷോളെടുത്ത് കർട്ടൻ പോലെയൊക്കെ കെട്ടി നിർത്തി, ജോയിൻ്റ് ചെയ്തൊക്കെ നിർത്തി. ഭാവിക്ക് വാതിലൊക്കെ വേണമെന്ന് നിർബന്ധമായിരുന്നു. അങ്ങനെ ഞാൻ കെട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേനും അവൻ അപ്പോഴും അകത്തൊക്കെ തന്നെയാണ് അമ്മ ഞാൻ കെട്ടാമെന്നൊക്കെ പറഞ്ഞിട്ട്
എനിക്ക് സഹായിച്ചും സന്തോഷിച്ചു വെക്കാൻ അവൻ അകത്തും പുറത്തുമായിട്ട് പോയി വന്നൊക്കെ നിന്ന് ഭയങ്കര കളിയായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഇത്രയും നേരത്തെ കഷ്ടപ്പാട് വെറുതെ ആയില്ലല്ലോ. കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്ര കഷ്ടപ്പാട് വെറുതെ ആയിപ്പോവില്ലേ. അവന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരുപാട് ഡിമാൻഡ്സൊക്കെ ഉണ്ടായിരുന്നു. അമ്മ ലൈറ്റ് വേണം, ഫാൻ വേണം, ജനൽ വേണം, മെത്ത വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതിന് എന്തായാലും ഹാളിൽ വെച്ചേക്കാൻ പറ്റത്തില്ല. നമുക്ക് ടി വി ഒന്നും കാണാൻ പറ്റത്തില്ല, കിടക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിത് റൂമിലോട്ട് മാറ്റിയിട്ട് അവയ്ക്ക് എല്ലാം സെറ്റ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുവിധം എല്ലാം സെറ്റാക്കി കേട്ടോ. ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വൃത്തിയായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒരു ബേസ് ബോർഡ് എടുത്തതിൽ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും ബാക്കി വെച്ചിട്ട് നമ്മൾ വീടൊക്കെ ഉണ്ടാക്കി. അതാണ് നമ്മുടെ വീട്. കണ്ടോ, ബെഡും തലാണയൊക്കെ ഇട്ട് കൊടുത്ത്, മേൽക്കൂര കണ്ടോ, ഒരു ചുവപ്പ് ഷോൾ എടുത്ത് മേൽക്കൂര സൈഡൊക്കെ നീല ഷോളിട്ട് മറിച്ച്, വാതിലിന് ആ വെള്ള ഷോൾ എടുത്തിട്ട് വാതിൽ പോലെ ആക്കി. ഉദ്ദേശിച്ച കാര്യം ചെറുതായിട്ട് സക്സസ് ആയി. അവൻ ഹാപ്പി, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേന് അങ്ങനെ പിന്നെ ഫ്രണ്ട്സിന് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് 2 കരടി ബൊമ്മയുണ്ട് അവരെയൊക്കെ എടുത്ത് അകത്തിരുത്തി. അവരുടെ വീടാണ്, സ്കൂളാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയായിരുന്നു. പിന്നെ ഫാൻ ലൈറ്റൊക്കെ കുറച്ചുകൂടെ ചോദിച്ച് ശല്യം ചെയ്തു. അപ്പം ഞാൻ ഇട്ട് തരാം നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഒരു ഐഡിയ ഇങ്ങനെ ആലോചിച്ച് നോക്കിയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നഴ്സറി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേനും നമ്മുടെ കയ്യിലൊരു മറ്റേ തുണിയുടെ ബോർഡുണ്ടായിരുന്നു. അതായത് നമുക്ക് ചോക്ക് വെച്ച് എഴുതി മായ്ക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ എടുത്ത് തൂക്കി കൊടുത്തിട്ട് ബോർഡ് കിടക്കുന്നത് നഴ്സറി, അപ്പുറത്ത് വാവയുടെ വീട് എന്നുള്ള രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തൊക്കെ കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് അവനിങ്ങനെ ഓടിച്ചാടി നടക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ഹാപ്പിയായി. അവരുടെ സന്തോഷം കാണുമ്പോഴല്ലേ നമുക്ക് സന്തോഷം വരുന്നത്. അങ്ങനെ വയറിംഗ് ഒന്നും ഇല്ലാതെ ചെറിയൊരു യൂസ് ഇല്ലാതെ കിടന്നൊരു ബൾബ് ഉണ്ടായിരുന്നേ. അങ്ങനെ ആ ബൾബ് എടുത്ത് ഞാനിങ്ങനെ വാതിക്കലിങ്ങനെ തൂക്കിയിട്ട് കൊടുത്തു. പിന്നെ ജനലുണ്ടാക്കിയതില്ലേ, അത് ഈ സൈഡിലാണ് മെത്തയുടെ സൈഡിൽ തന്നെ വെച്ച്. കാരണം അതിൽ കൂടെ ചാടാൻ ശ്രമിച്ചാലും മെത്തയിലിരുന്നുള്ളൂല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു, അമ്മ കോളിംഗ് ബെല്ലടിക്കും, അവൻ ജനലിലൂടെ നോക്കിയിട്ടേ വാതിൽ തുറക്കാവൂ എന്നൊക്കെ പറഞ്ഞ് ഓരോ കളിയൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഓരോന്ന് ഞങ്ങൾ ചെയ്ത് നോക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ വാവയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് ഫൂട്ടേജസ് ഒന്നും ഞാൻ ഇതിനകത്ത് വെച്ചിട്ടില്ല. ലൈറ്റ് ഞാൻ തൂക്കിയിട്ട് കൊടുത്ത്. പിന്നെ ഒത്തിരി രാത്രിയൊക്കെ ആയി, 11 മണി 12 മണി എന്തൊക്കെയോ ആയി. എന്നിട്ടും ഉറങ്ങാൻ വിളിച്ചിട്ട് വന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഉറങ്ങിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സിനെയൊക്കെ വെച്ച് കളിച്ച് അങ്ങനെ കിടപ്പായിരുന്നു. പിന്നെ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തു കേട്ടോ. കാരണം എത്രയൊക്കെ ഞാൻ ഉറങ്ങാമെന്നൊക്കെ പറഞ്ഞാൽ അപ്പൂപ്പൻ ചമഞ്ഞാലും രാത്രിയാകുമ്പോൾ അമ്മയെ തിരക്കി അമ്മ വന്നിരിക്കും. ആരുടെ കൂടെ കിടന്നാലും എന്നെ തിരക്കി വരും. അതുകൊണ്ട് നമുക്കറിയാമല്ലോ. ഞങ്ങൾ അടിപൊളിയായിട്ടൊക്കെ ഉറങ്ങി എണീച്ചത്. ഇപ്പോൾ ഇത് രാവിലെ ആയപ്പോൾ അവൻ തന്നെ ക്യൂട്ടായിട്ട് ഷീറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവന് കുഞ്ഞ് കസേര ഉണ്ടല്ലോ അതൊക്കെ കൊണ്ടുവച്ചിട്ട് രാവിലത്തെ ഫുഡ് എടുത്തുകൊണ്ട് വന്ന് അവൻ്റെ വീട്ടിൽ ഇരുന്ന് കഴിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ബ്രെഡിനകത്ത് മുട്ടയൊക്കെ വെച്ച് സാൻഡ്വിച്ച് പോലെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് അവൻ്റെ വീട്ടിൽ വന്നിരുന്ന് കഴിപ്പാണ്. മൊത്തം അവിടെയായിരുന്നു. ഡ്രസ്സ് മാറ്റലും ഈ ഫുഡ് കഴിപ്പും ഒക്കെ അവിടെയായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം അവൻ ഇത്ര എൻജോയ് ചെയ്തത് കളിക്കാനാണ് ഇത് ചോദിച്ചതെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇതാണ് ഒരു വാവയ്ക്ക് വേണ്ടി ഒരു കുഞ്ഞു വീടുണ്ടാക്കിയതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.